ദൈവനാമത്തിന് മഹത്വം. ലോകമെമ്പാടുമുള്ള വിശ്വാസിയും അവിശ്വാസിയും വ്യത്യാസമില്ലാതെ സകല മനുഷ്യരും അവിചാരിതമായി വന്നു ചേർന്ന രോഗബാധയുടെ നിയന്ത്രണത്തിലായിരിക്കുന്ന ഈ ദിവസങ്ങളിൽ ജീവൻ നൽകുന്ന ദൈവവചനത്തിന്റെ മർമ്മം പങ്കുവെച്ച് നമുക്ക് വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനം 103:5. നിന്റെ യൗവനം കഴുകനെ പോലെ പുതുക്കി വരത്തക്ക വണ്ണം അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. യേശയ്യ 40:31. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ദൈവം സൃഷ്ടിച്ച മറ്റു പക്ഷികളിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ് കഴുകൻ. അതിന്റെ വലിപ്പത്തിലും ശക്തിയിലും മാത്രമല്ല, അവയുടെ ജീവിതചര്യയിലും വ്യത്യാസമുണ്ട്. ഒനിന്തോളജിസ്റ്റിന്റെ അഭിപ്രായത്തിൽ കഴുകന് ഏകദേശം 70 വർഷം ജീവിച്ചിരിക്കാൻ കഴിയും. അത് ഒരു നീണ്ട 70 വർഷമല്ല, മറിച്ച് 2 ജീവിതകാലഘട്ടമാണ്. ഏകദേശം 30 വർഷത്തിനു മുകളിൽ പ്രായമാകുമ്പോഴാണ് കഴുകന്റെ ജീവിതത്തിലെ ആ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അതിന്റെ ഭാഗമായി ആദ്യം ഉയരത്തിൽ ഒറ്റപ്പെട്ട ഒരു താമസ സ്ഥലം കണ്ടുപിടിക്കും. അടുത്ത ചില മാസങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം അത് ഒരുക്കി വയ്ക്കും. പിന്നീട് ഇപ്പോഴുള്ള സകല ജീവിത സാഹചര്യങ്ങളും ഉപേക്ഷിച്ച് ആ ഏകാന്ത ജീവിതത്തിലേക്ക് കടന്നുപോകും. ഒരു സുഖകരമായ ജീവിതത്തിലേക്കല്ല കഴുകൻ കടന്നുപോകുന്നത്, മറിച്ച് ഭീകരമായ ഒരു അവസ്ഥയിലേക്കാണ്. വ്യക്തമാക്കിയാൽ ഇന്ന് നാം ആയിരിക്കുന്ന അവസ്ഥ പോലെ. ആദ്യം കഴുകൻ തന്റെ മൂർച്ചയേറിയ കൊക്കുകൊണ്ട് ശരീരത്തിലെ മനോഹരമായ തൂവലുകൾ സ്വയം പറിച്ചു കളയും. തുടർന്ന് തന്റെ ശരീരത്തിന്റെ ശക്തി പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഉറച്ചതും കൂർത്തതുമായ കൊക്കും കാലിന്റെ നഖങ്ങളും അത് സ്വയം പാറമേൽ ഉരച്ച് ഇല്ലാതാക്കും. വേദനാജനകവും അതിനപ്പുറം ഭീകരവുമായൊരവസ്ഥ. ഇപ്പോൾ ആ കഴുകനെ നിങ്ങളൊന്ന് മനസ്സിൽ സങ്കൽപ്പിച്ചു നോക്കുക. ഒരു പക്ഷിയെന്ന് പറയാൻ കഴിയുമോ? ശക്തിയും കഴിവുകളും നഷ്ടപ്പെട്ട് ഒരു മാംസപിണ്ഡം പോലെ എന്തോ ഒന്ന്. തുടർന്നുള്ള 150 ദിവസങ്ങൾ ഓരോ ദിവസവും അവയുടെ ശരീരത്തിൽ മാറ്റങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. പുതിയ തൂവലുകൾ രൂപപ്പെടുന്നു. ആ തൂവലുകൾക്ക് മനോഹരമായ നിറങ്ങൾ ഉണ്ടായി വരുന്നു. ചിറകുകൾക്ക് ശക്തി വയ്ക്കുന്നു. സ്വയം ഉരച്ച് ഇല്ലാതാക്കിയ കൊക്കും നഖങ്ങളും വീണ്ടും വളർന്ന് ആദ്യത്തേതിനേക്കാൾ ശക്തവും കൂർത്തതുമാകുന്നു. അങ്ങനെ ഏകദേശം 150 ദിവസങ്ങൾക്ക് ശേഷം ശക്തി നിറഞ്ഞിരിക്കുന്ന ഒരു യുവത്വമുള്ള കഴുകനെ പോലെ ജീവിതത്തിന്റെ 2ാം ഘട്ടത്തിലേക്ക് അവ ചിറകടിച്ചു പറന്നുപോകുന്നു. എന്നെ കേൾക്കുന്ന സുഹൃത്തെ, കൊറോണ വൈറസിനാൽ ജീവിതം ലോക്ക്ഡൗൺ ആയിരിക്കുന്ന സകല മനുഷ്യർക്കും പറയാൻ ഒരുപാട് പരാതികളുണ്ടാകും. നഷ്ടപ്പെടലിന്റെ, സാമ്പത്തിക ക്ലേശത്തിന്റെ, ജീവിത സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോയതിന്റെ 1000 കഥകളാണ് ഈ ദിവസങ്ങളെക്കുറിച്ച് ജഡിക ചിന്തയിലായിരിക്കുന്ന ഈ ലോകം മനുഷ്യന് പറയാനുള്ളത് എങ്കിൽ, യേശുക്രിസ്തു എന്ന ഏക രക്ഷകനിലെ വിശ്വാസത്താൽ വീണ്ടും ജനിക്കപ്പെട്ട ഒരു വിശ്വാസിക്ക് ഈ കഴുകന്റെ ജീവിതം പോലെ വരാനുള്ള ഒരു ഉണർവിനെ കുറിച്ചായിരിക്കും പറയാനുണ്ടായിരിക്കുക. നിയന്ത്രിത ജീവിതം ഒരു നഷ്ടമായിട്ടല്ല, മറിച്ച് വചനം പറയുന്നത് പോലെ യൗവനം പുതുക്കി കഴുകനെ പോലെ ദൈവരാജ്യത്തിന്റെ സാക്ഷികളാകാൻ ഒരുക്കപ്പെടുന്ന ദിവസങ്ങളായി നമുക്കതിനെ മാറ്റാം. ദൈവരാജ്യത്തിന്റെ മഹത്വത്തിനായി തളർന്നു പോകാതെ ഓടാൻ, ക്ഷീണിച്ചു പോകാതെ നടക്കാൻ കഴുകനെ പോലെ
ശക്തിയോടെ ചിറകടിച്ച് ഉയരാൻ ആവശ്യമായ ആത്മീയ ശക്തിയെ സ്വീകരിക്കാൻ ദൈവസന്നിധിയിൽ ഈ ദിവസങ്ങൾ നമുക്ക് സ്വസ്ഥമായിരിക്കാം. ഒരു ഉണർവിന്റെ ദിനങ്ങൾക്കായി നമുക്ക് ഒരുങ്ങാം. ദൈവവചനം കൂടുതൽ പഠിക്കാൻ, ധ്യാനിക്കാൻ, ദൈവവചനത്തിന്റെ മർമ്മം ഗ്രഹിക്കാൻ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. പരിശുദ്ധാത്മ ശക്തിയാൽ ഒരു ആത്മീയ ഉണർവിനായി നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.